പ്രണയിച്ച പുരുഷനെ കല്യാണം കഴിക്കാനായി പ്രണയിനി ആ മനുഷ്യനോടൊപ്പം കേരളത്തിലേക്ക് വരുന്നത്. കേരളീയരെ അവരെ കല്യാണം കഴിപ്പിക്കുന്നു. പക്ഷേ വടക്കേന്ത്യയിൽ നിന്നുള്ള ആക്രോശം നിങ്ങൾ കേട്ടില്ലേ? അതൊക്കെ തെളിയിച്ചിട്ടുണ്ട്. അത് കാണാം. എന്താണ് കാര്യം? രാഷ്ട്രീയ സങ്കടമാണ് ഞാൻ പറയുന്നു. എന്റെ സങ്കടമാണ് ഞാൻ പറയുന്നത്. രാഷ്ട്രീയമല്ല, ഞങ്ങളൊന്നുമല്ല. ഞാൻ പറയട്ടെ, എന്നിട്ട് എന്താണെന്ന് അറിയാം, അവിടെ നിന്ന് വടക്കേന്ത്യ എന്നുള്ള ഒരു 10 കൊല്ലം കേട്ടോ. പത്തനംതിട്ടയില് ഇവിടെ ഞാൻ പറയട്ടെ ഓക്കെ, ഞാന് രാഷ്ട്രീയ കവിയാണ്. എന്റെ കവിത രാഷ്ട്രീയമുണ്ട്. ഞാൻ എന്താ പറയുക, ഇതെന്തോ രാഷ്ട്രീയം ഉണ്ട്. അല്ല ഇത്തരം സംസാരമൊന്നും ഇവിടെ വേണ്ട. ഇവിടെ ആള് നമ്മള് ഒരു അതിഥിയെ വിളിക്കുന്നത് അതിഥി പറയുന്നത് കേൾക്കാൻ വേണ്ടിയാണ്. വ്യത്യസ്തം അല്ല, ഒരു അതിഥിയെ ക്ഷണിച്ചാൽ അതിനായി നമ്മൾ അത് ശരിയല്ല സാർ. ഒരാൾക്ക് പറഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കി പറയാം. അതല്ലാതെ നമ്മൾ പറയേണ്ടെന്ന് പറയാൻ പറ്റില്ല. പറയേണ്ടെന്ന് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ അങ്ങനെ പറയേണ്ടെന്ന് പിന്നീട് പറഞ്ഞാലോ അത് ശരിയാവൂല. ഇവിടെ നമ്മൾ വിളിച്ച ആള് പറയേണ്ട കേൾക്കലാണ് നമ്മുടെ പണി. ഇവിടെ ഒരാളെ വിളിച്ചാൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ള എല്ലാത്തരം അഭിപ്രായങ്ങളും പറയാനുള്ള ഇടം മാത്രമാണിത് എന്നാണ് നമ്മളുടെ കാഴ്ചപ്പാട്. ഒരാളുടെ അഭിപ്രായം പറയണ്ടെന്ന് പറയാൻ ഒരാൾക്കും അവകാശമില്ല. ഒരാളെ ക്ഷണിക്കുമ്പോ ആ ആളിന്റെ അഭിപ്രായം കേൾക്കാനാണ് നമ്മൾ ചന്ദ്രബോസ് സാറോട് ഇരിക്കെ. അക്കാര്യത്തിൽ ഈ ഫൗണ്ടേഷനും ഈ ചടങ്ങിനുമൊക്കെ ഇതിൻ്റെതായ ഒരു കാഴ്ചപ്പാടുണ്ട്. വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ആളുകൾക്കുണ്ടാവും. ആ അഭിപ്രായം എല്ലാ അഭിപ്രായങ്ങളും നമുക്ക് ഇഷ്ടമാകണമെന്നില്ല. ഇഷ്ടമില്ലാത്ത അഭിപ്രായങ്ങളും കേൾക്കേണ്ടതാണ്. കേട്ടിട്ട് ഇന്ന അഭിപ്രായത്തോട് വിയോജിപ്പുണ്ടെങ്കിൽ അത് പറയാം, അത് വേറെ കാര്യം. അതല്ലാതെ യോഗത്തിന്റെ അധ്യക്ഷന്റെ ചുമതല യോഗം കേൾക്കാൻ വന്നിരിക്കുന്ന ആളുകളെ ഏറ്റെടുക്കേണ്ടതില്ല. ഇവിടെ എന്ത് നടത്തണം എന്നുള്ളത് ആളെ വിളിച്ചത് നമുക്ക് ഇഷ്ടമുള്ളത് കേൾക്കാനല്ല, ആൾക്കും പറയാനുള്ളതാണ് പറയാനാണ്. നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ നമ്മളത് വേറെ പറയും. ശ്രീകുമാർ തുടരും. പ്രണയിനിയും 2 പ്രണയികൾ സുരക്ഷിതമായ കേരളത്തിലേക്ക് വന്ന് കല്യാണം കഴിക്കുകയാണ്. വടക്കേന്ത്യ നിന്നുള്ള ഫത്വ ആ പെൺകുട്ടിയെ 37 മാംസകഷ്ണങ്ങളായിട്ട് കൊത്തിയെരിയും എന്നുള്ളതാണ്. ഈ വീട്ടില് സങ്കടമുണ്ട്. ഞാൻ ഈ സങ്കടമാണ് പറയുന്നത്. എന്റെ സങ്കടമായിരിക്കാം എന്റെ രാഷ്ട്രീയം. ആരെങ്കിലും ഉദ്ദേശിക്കുന്ന പോലെ ഞാൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ മെമ്പറല്ല. CPM-ന്റെയോ CPI-യുടെയോ CPM-ന്റെയോ കേരളത്തിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ ഒരു അംഗമല്ല ഞാൻ കവിത എഴുത്തു തരുന്നത്. എൻ്റെ കവിതയ്ക്ക് രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്ന് പറയാൻ മനുഷ്യത്വത്തിൻ്റെ രാഷ്ട്രീയമാണ്, വേദനയുടെ രാഷ്ട്രീയമാണ്. അത് ഞാൻ എഴുതി വെച്ചുകൊണ്ടിരിക്കും. കേരളം എന്നുള്ള കവിത ആദിദ്രാവിഡ ജീവിതത്തിൻ പാദമുദ്രകൾ നെഞ്ചിലേറ്റി കാടിറങ്ങി കടല് മുത്തിയ കേരളീയൻ ഞാൻ. എന്റെ പെണ്ണിനു കല്ലമാല, എന്റെ കുഞ്ഞിനു കാഞ്ഞിരച്ചോറ്, എന്റെ കണ്ണിൽ കണ്ടതെല്ലാം ശവന്നാറിപ്പൂ. 2 മൺസൂൺ മഴക്കാലം, മലയിടിച്ചിൽ മണ്ണൊഴുക്ക്, പുഴ വിഴുങ്ങിയ കതിരുപാടം, കളികടിച്ച കടലുകേറ്റം, മണ്ടവിണ്ട കേരവൃക്ഷം, പത്തിപൊക്കിയ രോഗനാഗം, തൊട്ടതെല്ലാം കെട്ടുകാഴ്ച കോലമാക്കിയ കേരളം ഞാൻ. എന്റെ മുന്നിൽ കാലക്കേടും കത്തിരിക്കായ
പണ്ടു കെട്ടിയ മനക്കോട്ട കല്ലിളിഞ്ഞു, കാറ്റുകൊത്തിയവൻ മുളങ്കൂട്ടങ്ങളിൽ ഞാൻ കാത്തുവച്ച കിനാവുടഞ്ഞു. പാട്ടിലെല്ലാം പട്ടി നക്കി പാൽക്കലത്തിൽ പല്ലി തുള്ളി, തോറ്റുപോയ മനസ്സിൽ നിന്നും തോറ്റിയെത്തിയ കേരളം ഞാൻ. എന്റെ കയ്യിൽ കരിങ്കല്ലും കണ്ണകി തെയ്യം. കൊച്ചുവള്ളക്കൊമ്പിലേറി വൃശ്ചികത്തിൻ തിരക്കോടിൽ, കൈവലയിൽ കൊഞ്ചുമത്തി കണവ ചൂരക്കൊയ്ത്തു നേടി പക്ഷിമാർഗം കരയിലെത്തി. പട്ടൻ പീടിപ്പുകയൂരി കെട്ടിയോളിൽ പെട്ടുറങ്ങിയ കേരളീയൻ ഞാൻ. എന്റെ നാവിൽ ജീവിതത്തിൻ മൽബറിത്തോട്ടം. ജാതിബോധ ചിരട്ടത്തി പാതയിൽ കുളിർമഞ്ഞുപാകി, കാതിലോണപ്പാട്ടുപാടി കണ്ണുനീരിൽ കുളിച്ചാടി, പള്ളിക്കൂടപ്പടിയിലെല്ലാം കക്കയൊട്ടിക്കളം പാകി, ചെങ്കൊടിക്കു ചിലങ്ക കെട്ടിയ കേരളീയൻ ഞാൻ. എന്റെ കയ്യിൽ കച്ചി പോലും കായൽ ചിത്രങ്ങൾ. ചെന്നിടം പൊന്നാക്കി മാറ്റി ചെങ്കരിക്കിൻ പുലരിയാക്കി, ലോകമെല്ലാം സ്നേഹവിത്തിട്ടോമനത്വ പന്തൽ കെട്ടി, പ്രേമയാമിനികൾ വിടർത്തി ശ്വേതവാഹിനികൾ ചുരത്തി, ജീവിതത്തിൻ തീവ്രവേദന കാവ്യമാക്കിയ മലയാളൻ എന്റെ ചങ്കിൽ കൊണ്ടതെല്ലാം ഇരുമ്പിന്തുണ്ട്. കണ്ണുകെട്ടിയ കാട്ടുനീതി ചാട്ടവാറിൽ നീറുമ്പോഴും, പാട്ടകൊട്ടിയ പാഴ്നിലത്തിൽ ചൂത്തയായി പോകുമ്പോഴും, പണ്ടു കണ്ട മഹാബലിക്കായി കാക്കപ്പൂക്കളമിടുമ്പോഴും, തോട്ടുവക്കിൽ ചൂണ്ടയിട്ട് പാട്ടുപാടിയ കേരളം ഞാൻ. എന്റെ തലയിൽ കുത്തി വീണത് കടന്നൽ കൂട്, ചിന്തയിൽ തീ കൂട്ടി നിന്നത് പകോടക്കാട്. നികുതിവാളാൽ വെട്ടിയാലും അടിമയാകാൻ മനസ്സില്ല, കൊലമരത്തെ പേടിയില്ല, വെയിലിലൊട്ടും വാടുകില്ല, ജയിലിലായാൽ ജേതാവ് പടയൊരുക്കും ഭ്രാതാവ്, സ്വാഭിമാനപ്പുടവ ചുറ്റിയ കേരളീയൻ ഞാൻ. എന്റെ നെഞ്ചിലെ അടുപ്പത്ത് സ്വപ്ന ബിരിയാണി. തുമ്പയില്ല, തുളസിയില്ല, ചന്തയിൽ ചെഞ്ചീരയില്ല, ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനുമായി പന്തയങ്ങൾ. ദൈവമെന്നാൽ സ്വാർത്ഥലാഭ ചന്ത ചൂടും ചരക്കായി, താർക്കികന്റെ മിടുക്കായി പാർക്കിലെ ഓന്തുപോലായി, സംഭ്രമങ്ങൾ മുന്നിൽ വച്ച കേരളീയൻ ഞാൻ. എന്റെ കഞ്ഞിയിൽ വീണതെല്ലാം പുരാണപ്പാറ്റ. എങ്കിലും പ്രിയ പുസ്തകങ്ങൾ, ഗ്രന്ഥശാല പെരുക്കങ്ങൾ, മുന്നിൽ ദീപം കൊളുത്തുന്ന പെൺമനസ്സിൻ തിളക്കങ്ങൾ. എന്റെ തൊടിയിൽ സയൻസിന്റെ സത്യസന്ധത നോക്കി നിൽക്കും, സ്വപ്ന സാധ്യതയോർത്തിരിക്കും പകൽ ചെമ്പൂവ്. സൂര്യൻ ചുംബനത്താൽ തിളപ്പിക്കും സങ്കടപ്പാല്. വടക്കൻ കഞ്ചാവുലേഹ്യം വടിച്ചുണ്ണാൻ തയ്യാറല്ല. ഹീന ഹിന്ദി സിനിമ എഴുതാൽ ന്യൂനമാനസനാവുകില്ല. ചന്ദ്രഗിരിയിലെ ഓളമാണ്, നെയ്യാറിലെ പാറയാണ്, അമ്മയാണ്, അച്ഛനാണ്, പിന്മടക്കം സാധ്യമല്ല. ചോര തൊട്ടു സത്യമിട്ട കേരളീയൻ ഞാൻ. എന്റെ നാവ് നുണഞ്ഞതെല്ലാം കരിക്കിൻ വെള്ളം.